നമസ്കാരം. ഈ ചാനലിൽ കൂടുതലായിട്ടുള്ള വീഡിയോസും ഞാൻ ചെയ്യുന്നത് മനസ്സിനെ പാകപ്പെടുത്താനുള്ള ചില ടെക്നിക്കുകളും ലെസൺസുമാണ്. ആക്ച്വലി നമ്മൾ മനസ്സിൽ കൂടുതൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അറിയാതെ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് കടന്നു പോകുന്നുണ്ട്, ആത്മീയതയിലേക്ക്. വേണമെന്ന് വെച്ചല്ല, അതങ്ങനെയാണ്. അപ്പോൾ മനസ്സിനെക്കുറിച്ചുള്ള പാഠങ്ങൾ പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടെങ്കിലും നമ്മൾ സ്പിരിച്വാലിറ്റിയെ ടച്ച് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു ചിന്തയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമായി വന്നത്. അണ്ടർസ്റ്റാൻഡിങ് ദ മൈൻഡ് ആൻഡ് ബീയിങ് സ്പിരിച്വൽ ആർ ഇൻ്റർ റിലേറ്റഡ്. സ്പിരിച്വാലിറ്റി ആൻഡ് സൈക്കോളജി, ദേ ആർ മോർ ഓർ ലെസ് ലൈക്ക് ട്വിൻസ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ, ഒരു ഭാഗത്ത് സ്പിരിച്വാലിറ്റി, മറ്റൊരു ഭാഗത്ത് മനസ്സ്. ഐ ആം ദ വൺ ഹൂ ഗിവ് സ്ട്രെങ്ത് ടു മൈ മൈൻഡ്. എൻ്റെ മനസ്സിനെ ശാക്തീകരിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ ഞാൻ ആരാണ് എന്ന ചോദ്യം അവിടെ ഉദിക്കുന്നു. അതിനുള്ള ഉത്തരം കണ്ടെത്തിയാൽ ഏതാണ്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറി തുടങ്ങും. മോസ്റ്റ് ഓഫ് ആ പ്രോബ്ലംസ് ക്യാൻ ബി ടാക്കിൾഡ് വൺസ് വി നോ ഹൂ വി ആർ. ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് വിത്തിൻ യു എന്നാണല്ലോ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. ദൈവത്തിൻ്റെ അധികാരമണ്ഡലം നിങ്ങളുടെ ഉള്ളിലാണ്. ഹൂ ഈസ് ദിസ് ഐ, ഞാൻ ആര്? ഈ ചോദ്യമാണ് നമ്മളെ സ്പിരിച്വൽ പാത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതൊരു ക്വസ്റ്റാണ്, അന്വേഷണം, ദാഹമാണുള്ളിൽ. എനിക്ക് ഞാൻ ആര് എന്നറിയണം. ഇതിന് മതവുമായിട്ട് ഒരു ബന്ധവുമില്ല. ദിസ് ഇസ് ബിയോണ്ട് റിലീജ്യൻ. ആത്മവിചാര, സെൽഫ് എൻക്വയറി. ഇതിൽ ദൃഗ് ദൃശ്യ വിവേക എന്ന പഠനം വളരെ യൂസ്ഫുള്ളാണ്, സഹായിയാണ്. ആദി ശങ്കരാചാര്യർ സ്ഥാപിച്ച ശൃംഗേരി മഠത്തിലെ ജഗദ്ഗുരു എന്ന് അറിയപ്പെട്ടിരുന്ന ഭാരതീ തീർത്ഥ ഏതാണ്ട് 700 വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച ഒരു കൃതിയാണ് ദൃഗ് ദൃശ്യ വിവേക. 46 ശ്ലോകങ്ങൾ അടങ്ങുന്ന ഒരു കൃതിയാണ്. ദിസ് ഇസ് എൻ എൻക്വയറി ഇൻ ടു ദ സീയർ ആൻഡ് ദ സീൻ. സബ്ജക്റ്റ് ഓബ്ജക്റ്റ് റിലേഷൻഷിപ്പാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. അതിലൂടെ നമുക്ക് നമ്മൾ ആര് എന്ന് അറിയാനും സാധിക്കും. സോ ദിസ് ടേക്സ് യു ഫ്രം ഫാൾസിറ്റി ടു ട്രൂഹുഡ്. സത്യാന്വേഷണമാണ്. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക്, അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്രയാണ് ദൃഗ് ദൃശ്യ വിവേക. ഇതിൽ ആദ്യത്തെ ശ്ലോകം ഇവിടെ കാണിക്കുന്നു, സംസ്കൃതത്തിലാണ്. അത് സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും മലയാളത്തിലും കാണിക്കുന്നു എന്ന് മാത്രം. ഇതിൽ ആദ്യത്തെ രണ്ട് വാക്കുകൾ രൂപം ദൃശ്യം എന്നാണ്. രൂപം എന്ന് പറഞ്ഞാൽ ഫോം, ആകാരം, സ്വരൂപം. ദൃശ്യം എന്ന് പറഞ്ഞാൽ സീൻ അല്ലെങ്കിൽ പെർസീവ്ഡ്. ഒന്ന് നോക്കൂ, ധാരാളം ഒബ്ജക്ട്സ് ഉള്ള ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്? വ്യക്തികളും സാധനങ്ങളും ഇതെല്ലാം കാണുന്നത് നമ്മൾ നമ്മുടെ കണ്ണുകൾ ഉപയോഗിച്ചാണ്. അതാണ് രൂപം ദൃശ്യം ലോചനം ദൃക് എന്ന് പറഞ്ഞത്. ലോചനം കണ്ണ്, ദൃക് സീയർ കാണുന്നവൻ. അപ്പോൾ നമ്മൾ ചുറ്റുമുള്ള എല്ലാം കാണുന്നത് നമ്മുടെ കണ്ണുകൾ ഉപയോഗിച്ചാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് പുറമേ ഉള്ളതെല്ലാം ഒബ്ജക്ട്സായി മാറുന്നു, എൻ്റെ കണ്ണ് സബ്ജക്റ്റായി മാറുന്നു. സോ ദ ഫോം ഇസ് പെർസീവ്ഡ് ആൻഡ് ദി ഐ ഇസ് ദ പെർസീവർ എന്നാണ് അർത്ഥം വരുന്നത്. നമ്മളെല്ലാവരും ഫോംസിലും ഒബ്ജക്ട്സിലുമാണല്ലോ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നത്, അല്ലേ? എനിക്ക് ഓരോന്നും ലഭിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന തോന്നലാണ് എനിക്കുള്ളത്. ഇൻ ദിസ് വേൾഡ് ഓഫ് ഫോംസ് ദറ്റ് വി ലിവ്, എൻ്റെ ഫാമിലിയിലുള്ള ഓരോ അംഗങ്ങളും, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള വ്യക്തികളും, അവിടെയുള്ള സാധനങ്ങളും, പണം, പ്രോപ്പർട്ടി, എല്ലാം ഒബ്ജക്ട്സാണ് അല്ലേ? എല്ലാം വേൾഡിലാണുള്ളത്. ഇതെല്ലാം ഞാൻ അറിയുന്നത് എൻ്റെ കണ്ണുകൾ കൊണ്ടാണ്. പുറമേയുള്ള ഒബ്ജക്ട്സ് മാറി മാറി വരുന്നു, പക്ഷേ എൻ്റെ കണ്ണിന് മാറ്റമില്ല. അതാണ് ദ ഫോം ഇസ് പെർസീവ്ഡ് ആൻഡ് ദി ഐ ഇസ് ദ പെർസീവർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ എന്ന് പറയുന്നത് എൻ്റെ കണ്ണാണ്, അതല്ലെങ്കിൽ എൻ്റെ കാതാണ്. ഇപ്പോൾ ഇവിടെ കണ്ണ് എന്നേ പറഞ്ഞുള്ളൂ, പക്ഷേ എല്ലാ ഇന്ദ്രിയങ്ങളും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ കൂടുന്ന സമയത്താണ് ഞാനായി മാറുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ തടിച്ചിട്ടാണ്, ഞാൻ മെലിഞ്ഞിട്ടാണ്, ഞാൻ കറുത്തിട്ടാണ്, ഞാൻ കുറുതായിട്ടാണ് എന്ന തോന്നലുകളെല്ലാം എന്നിൽ ചില വികാരങ്ങളെ ജനിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഈ കണ്ണ് ഒരുപോലെയാണോ എല്ലാം കാണുന്നത്? അല്ല. ദിസ് ഐ ഹാസ് എ ചേഞ്ചബിൾ നേച്ചർ. ചിലത് ബ്രൈറ്റായിട്ട് കാണുന്നു, ഡള്ളായിട്ട് കാണുന്നു. കാഴ്ച കുറവുള്ളവർ ശരിക്കും കാണുന്നില്ല. ഐ നോ മൈ ഐസ് ആർ ഓപ്പൺ ബട്ട് ഐ സ്റ്റിൽ കാൺട് റീഡ് വിതൗട്ട് മൈ ഗ്ലാസസ്. എനിക്ക് കണ്ണട വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ശരിക്കും വായിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഒരു സ്റ്റെപ്പ് നമ്മൾ പുറകിലേക്ക് നിൽക്കുമ്പോൾ ഈ കണ്ണുകൾ ഒബ്ജക്റ്റായി മാറുന്നു, മനസ്സ് സബ്ജക്റ്റായി മാറുന്നു.
കാണുന്നവൻ, അറിയുന്നവൻ, മനസ്സിലാക്കുന്നവൻ. ഇതാണ് രണ്ടാമത്തെ ഭാഗം. തദ്ദൃശ്യം ദൃക്തുമാനസം എന്ന് പറയുമ്പോൾ ഇത് മനസ്സിലാക്കുന്നത് മനസ്സാണ്. സോ ഇറ്റ് ഈസ് പെർസീവ്ഡ് ആൻഡ് ദ മൈൻഡ് ഇസ് ഇറ്റ്സ് പെർസീവർ. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കിയ പ്രകാരം പുറമേയുള്ള ഒബ്ജക്ട്സ് എല്ലാം കാണുന്നത് ഈ കണ്ണുകളാണെങ്കിലും മനസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കണ്ണ് ഒരു ഒബ്ജക്റ്റായിട്ട് മാറുന്നു, അതുപോലെ ചെവി ഒബ്ജക്റ്റായി മാറുന്നു, മൂക്ക് ഒബ്ജക്റ്റായി മാറുന്നു. ഇതാണ് ദ ഐ ഈസ് പെർസീവ്ഡ് ആൻഡ് ദ മൈൻഡ് ഇസ് ദ പെർസീവർ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുന്നത്. നോക്കൂ, ഓരോ സ്റ്റെപ്പിലും നമ്മൾ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പുറമേയുള്ള ഒബ്ജക്ട്സ് അല്ല, ഞാൻ ഈ ശരീരമല്ല, ഞാൻ മനസ്സാണ് എന്ന സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിവിടെ പറയുന്ന സമയത്ത് ഉപനിഷത്തുകളിൽ ഏറ്റവും ആദ്യം ഉള്ളത് എന്ന് വിശേഷിപ്പിക്കുന്ന ബൃഹദാരണ്യക ഉപനിഷത്തിൽ പറയുന്നു, അന്യത്രമന അഭൂവം നാദർശം, അതായത് മൈ മൈൻഡ് വാസ് എൽസ്വേർ, ഐ ഡിഡ് നോട്ട് സീ, എൻ്റെ മനസ്സ് വേറെ എവിടെയോ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ കണ്ടില്ല. എനിക്ക് കണ്ണുണ്ട്, പക്ഷേ ഞാൻ കണ്ടില്ല. കാരണം കണ്ണുകൾ കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള മനസ്സ് കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ കണ്ണല്ല ഞാൻ, മനസ്സാണ് ഞാൻ എന്നത് വരുന്നു അല്ലേ. ഇനി വീണ്ടും ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ മനസ്സിൽ ഉള്ള വ്യതിയാനങ്ങൾ ആരാ മനസ്സിലാക്കുന്നത്? മനസ്സെപ്പോഴും ഒരുപോലെയാണോ? അല്ല, മനസ്സിൽ പല പല വികാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. സംടൈംസ് ഐ എം ഹാപ്പി, സംടൈംസ് ഐ എം സാഡ്, സംടൈംസ് ഐ എം ആംഗ്രി, പല പല വികാരങ്ങൾ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഹൂ ഇസ് ദ വൺ ഇൻസൈഡ് മീ ദറ്റ് റിയലൈസസ് ദറ്റ് ഐ എം സാഡ്, ദറ്റ് ഐ എം ഹാപ്പി, ദറ്റ് ഐ എം ആംഗ്രി? എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് സംശയമുണ്ട്, ഐ ഹാവ് സം അണ്ടർസ്റ്റാൻഡിങ്. ഇതെല്ലാം മനസ്സിലുള്ള വ്യതിയാനങ്ങളല്ലേ. ഈ മനസ്സിലുള്ള എല്ലാ വ്യതിയാനങ്ങളെയും മനസ്സിലാക്കുന്നവൻ ഉള്ളിലുണ്ട്. സോ ദ മൈൻഡ് കീപ്സ് ചേഞ്ചിങ് ബട്ട് ദർ ഇസ് സംതിങ് ഇൻസൈഡ് മീ ദറ്റ് നോസ് ദറ്റ് ദ മൈൻഡ് ഇസ് ചേഞ്ചിങ്. ഇതാണ് മൂന്നാമത്തെ ഭാഗത്തിൽ പറയുന്ന ദൃശ്യ ധീവൃത്തയ സാക്ഷി. അതിൻ്റെ അർത്ഥം ദ മൈൻഡ് വിത്ത് ഇറ്റ്സ് മോഡിഫിക്കേഷൻസ് ഇസ് പെർസീവ്ഡ് ആൻഡ് ദ വിറ്റ്നസ്, അതായത് ദ സെൽഫ് ഇസ് വെരിലി ദ പെർസീവർ. വെരിലി എന്ന് പറഞ്ഞാൽ സെർട്ടൺലി എന്നാണ് അർത്ഥം. അപ്പോൾ ഞാൻ മനസ്സല്ല എന്നും വരുന്നു. ആദ്യത്തെ സ്റ്റേജിൽ ഞാൻ ഒബ്ജക്ട്സ് അല്ല, ഞാൻ എൻ്റെ ശരീരമാണ്. രണ്ടാമത്തെ സ്റ്റേജിൽ ഞാൻ എൻ്റെ ശരീരമല്ല, എൻ്റെ മനസ്സാണ്. മൂന്നാമത്തെ സ്റ്റേജ് വരുന്ന സമയത്ത് ഞാൻ മനസ്സുമല്ല, എൻ്റെ ഉള്ളിൽ മറ്റെന്തോ ഉണ്ട്. അതിനാണ് നമ്മൾ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ സെൽഫ് എന്നൊക്കെ പറയുന്നത്. വേദാന്തത്തിൽ നമ്മൾ ബ്രഹ്മൻ എന്ന് പറയുന്നു. ഇതിലെന്ത് പേര് വിളിക്കുന്നു എന്നല്ല വിഷയം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് ഇതിലൂടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം ന തു ദൃശ്യത എന്ന് വരുന്നുണ്ടല്ലേ, ബട്ട് ഇറ്റ് ഇസ് നോട്ട് പെർസീവ്ഡ് എന്നാണ്. അതായത് ഈ കോൺഷ്യസ്നെസ് ആകുന്ന ഞാൻ അതിനെ മറ്റൊന്നും പെർസീവ് ചെയ്യുന്നില്ല. അതിലാണ് എല്ലാം ജനിക്കുന്നത്. ദ കോൺഷ്യസ്നെസ് ഡസ് നീദർ റൈസ് നോർ സെറ്റ്, ഇറ്റ് ഡസ് നോട്ട് ഇൻക്രീസ്, ഇറ്റ് ഡസ് നോട്ട് സഫർ ഡീകേ. ഒരു മാറ്റവും വരാതിരിക്കുന്നതാണ് ദ സെൽഫ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്. ബീയിങ് സെൽഫ് ലൂമിനസ് ഇറ്റ് ഇല്യൂമിൻസ് എവ്രിതിങ് എൽസ് വിത്തൗട്ട് എനി അതർ എയ്ഡ്. അതാണ് നത്തു ദൃശ്യത എന്ന് പറയുമ്പോൾ ബട്ട് ഇറ്റ് ഇസ് നോട്ട് പെർസീവ്ഡ് എന്നർത്ഥം വരുമ്പോൾ ഇറ്റ് ഡസ് നോട്ട് ബിക്കം എൻ ഒബ്ജക്റ്റ് ഓഫ് നോളജ്. ഇറ്റ് ഇസ് നെവർ ബോൺ, ഇറ്റ് നെവർ ഡൈസ്. ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. കഥാപനിഷത്തിൽ പറയുന്നുണ്ട് തസ്യ ഭാസ സർവമിതം വിഭാതി എന്ന്. ഇറ്റ് ഷൈനിങ് ഓൾ എൽസ് ഷൈൻസ്. ഈവൻ നമ്മുടെ ബുദ്ധി പോലും പ്രകാശിക്കുന്നത് ബിക്കോസ് ഓഫ് ദ റിഫ്ലക്ഷൻ ഓഫ് കോൺഷ്യസ്നെസ് ഇൻ ഇറ്റ്. അപ്പോൾ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് ഐ ആം ദ സെൽഫ്, ഞാൻ ആത്മൻ ആണ് എന്ന് പറയുമ്പോൾ ഇറ്റ് ഇസ് സെൽഫ് ലൂമിനസ്. അതിനെ പ്രകാശിപ്പിക്കാൻ മറ്റൊന്നിനെ ആവശ്യം വരുന്നില്ല. ഇതാണ് ദൃക് ദൃശ്യ വിവേക എന്ന പുസ്തകത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ദ ഫോം ഇസ് പെർസീവ്ഡ് ആൻഡ് ദി ഐ ഇസ് ഇറ്റ്സ് പെർസീവർ, ദി ഐ ഇസ് പെർസീവ്ഡ് ആൻഡ് ദ മൈൻഡ് ഇസ് ഇറ്റ്സ് പെർസീവർ, ദ മൈൻഡ് വിത്ത് ഇറ്റ്സ് മോഡിഫിക്കേഷൻസ് ഇസ് പെർസീവ്ഡ് ആൻഡ് ദ വിറ്റ്നസ്, അതായത് ദ സെൽഫ് ഇസ് ദ പെർസീവർ. But it, that is the self, the witness, is not perceived by any other. അപ്പോൾ ഏറ്റവും പുറകിൽ നിൽക്കുന്നതാണ് സെൽഫ്. നമ്മുടെ ഏറ്റവും ഉള്ളിലുള്ളതാണ് ദ സെൽഫ്. നമ്മുടെ ഫൗണ്ടേഷനാണ് ദ സെൽഫ്. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ദ സെൽഫ്. എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങൾ ശരിക്കും എന്നിലേക്ക് എത്തുന്നില്ല. ഞാൻ മനസ്സാണ് എന്ന തോന്നൽ വരുന്ന സമയത്ത് മാത്രമാണ് ആ അനുഭവം എന്നിലേക്ക് വരുന്നത്. എനിക്കൊന്ന് വേറിട്ട് നിൽക്കാൻ കഴിഞ്ഞാൽ ഈ വിഷമം എന്നിലേക്ക് എത്തില്ല. This is who I am, the self. Tattvamasi, that thou art. എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്, അത് നീയാകുന്നു. ഏതാണ് ഈ അത്? The self, consciousness.
ഇതാണ് ദൃക് ദൃശ്യ വിവേക എന്ന സംഗതിയിൽ നിന്നും കിട്ടുന്ന നമുക്കുള്ള അറിവ്. വളരെ പ്രാധാന്യമുള്ളൊരു ലെസനാണിത്. അദ്വൈത വേദാന്തത്തിൻ്റെ ഫൗണ്ടേഷൻ കൂടിയാണ്. ആദ്യമായിട്ടാണ് ഈ ചാനലിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലുള്ള നോളജ് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്തു തന്നെ മറ്റൊരു വീഡിയോവുമായി ഞാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.